സഞ്ജുവിനെ വേൾഡ് കപ്പിൽ ഒരു മാച്ചിൽ പോലും കളിപ്പിച്ചില്ല. സഞ്ജു ഒറ്റയ്ക്ക് സൈഡ് ബെഞ്ചിൽ ഇരിക്കുന്നതാണ് നമ്മൾ കണ്ടിട്ടുണ്ടായിരുന്നത്. സഞ്ജു മികച്ചൊരു ബാറ്റ്സ്മാൻ ആണെന്ന് നമുക്കറിയാം. എന്നാൽ സഞ്ജു നല്ലൊരു മനസ്സിന് ഉടമയാണെന്ന് തെളിയിച്ചിരിക്കുകയാണ്. ഇന്ത്യ കളി ജയിച്ചപ്പോൾ എല്ലാവരും സെലിബ്രേഷൻ നടത്തി. ഇന്ത്യൻ താരങ്ങൾ കപ്പ് നേടി വലിയ രീതിയിൽ അത് ആഘോഷിച്ചു. എന്നാൽ സഞ്ജു മറ്റുള്ളവരിൽ നിന്ന് വ്യത്യസ്തനാണ്. ഇന്ത്യ അവിടെ സന്തോഷം കൊണ്ട് തുള്ളിച്ചാടുമ്പോൾ ഒരു ഭാഗത്ത് നിന്ന സൗത്ത് ആഫ്രിക്കൻ താരങ്ങൾ ഗ്രൗണ്ടിലിരുന്ന് കരയുന്ന കാഴ്ചയാണ് നമ്മൾ കണ്ടിട്ടുണ്ടായിരുന്നത്. ഈ സമയം സഞ്ജു ചെയ്ത കാര്യമാണിപ്പോൾ സോഷ്യൽ മീഡിയയിൽ ട്രെൻഡിങ് ആയിരിക്കുന്നത്. സഞ്ജുവിനെ കൈയടിച്ചിരിക്കുകയാണ് സോഷ്യൽ മീഡിയ. ഈ ഒരു സംഭവത്തെ പറ്റിയാണ് നമ്മൾ ഇന്നത്തെ വീഡിയോയിൽ നോക്കുന്നത്. ഇത്തരം ക്രിക്കറ്റ് ന്യൂസിന് വേണ്ടി ചാനൽ മറക്കാതെ സബ്സ്ക്രൈബ് ചെയ്യൂ. കളി കഴിഞ്ഞ് സൗത്ത് ആഫ്രിക്കൻ താരങ്ങൾ ഗ്രൗണ്ടിൽ കരയുന്ന കാഴ്ചയാണ് കാണാൻ സാധിച്ചത്. ഈ സമയത്ത് സഞ്ജു സെലിബ്രേഷൻ നടത്താതെ സൗത്ത് ആഫ്രിക്കൻ താരങ്ങളുടെ അടുത്തേക്ക് പോയി അവരെ സമാധാനിപ്പിക്കുന്നതാണ് നമ്മൾ ഇന്നലെ കണ്ടത്. മില്ലർ, ഷംസി തുടങ്ങിയ താരങ്ങൾ ഗ്രൗണ്ടിലിരുന്ന് കരയുകയായിരുന്നു. അവരുടെ ഭാര്യമാരും ഒപ്പമുണ്ടായിരുന്നു. സാധാരണ എതിർ ടീമിലെ താരങ്ങൾ കരയുമ്പോൾ ഇന്ത്യൻ താരങ്ങൾ ഒന്നും തന്നെ ചെയ്യാറില്ല. ഇന്ത്യൻ താരങ്ങൾ അവിടെ കപ്പ് നേടി അതിന്റെ ആഘോഷത്തിലായിരുന്നു. എന്നാൽ സഞ്ജു ഇന്ത്യൻ താരങ്ങളുടെ സന്തോഷത്തിൽ പങ്കുചേരാതെ സൗത്ത് ആഫ്രിക്കൻ താരങ്ങളുടെ ദുഃഖത്തിൽ പങ്കുചേർന്നു. കരയുന്ന സൗത്ത് ആഫ്രിക്കൻ താരങ്ങളുടെ അടുത്ത് പോയി അവരോടൊപ്പം തന്നെ ചേർന്നിരുന്നു. അവരോട് കാര്യങ്ങൾ സംസാരിച്ചു. അവരുടെ ദുഃഖത്തിൽ പങ്കുചേർന്നു. ഇതാണ് സഞ്ജു സാംസൺ. സഞ്ജു മറ്റുള്ളവരിൽ നിന്ന് വ്യത്യസ്തനാണ്. ഇന്ത്യ കപ്പ് നേടിയതിൽ സഞ്ജുവിന് സന്തോഷമുണ്ട്. എന്നാൽ എതിർ ടീം അവിടെ കരയുമ്പോൾ അത് നോക്കി ചിരിക്കാൻ സഞ്ജുവിന് സാധിക്കില്ല. സഞ്ജു നല്ലൊരു മനസ്സിന് ഉടമയാണ്. അതുകൊണ്ടാണ് സൗത്ത് ആഫ്രിക്കൻ താരങ്ങളെ ആശ്വസിപ്പിച്ചത്. ഈ ഒരു ഒറ്റ കാര്യം കൊണ്ട് തന്നെ സഞ്ജു ജനമനസ്സുകളുടെ ഹൃദയം കീഴടക്കി. ഒരു മാച്ചിൽ പോലും സഞ്ജുവിനെ കളിപ്പിച്ചില്ല. അതിൽ സഞ്ജു വിഷമത്തിലാണ്. എന്തായാലും ഇന്ത്യ T20 വേൾഡ് കപ്പ് സ്വന്തമാക്കിയിരിക്കുകയാണ്. അപ്പോൾ ഇത്തരം ക്രിക്കറ്റ് ന്യൂസിന് വേണ്ടി ഈ ചാനൽ മറക്കാതെ സബ്സ്ക്രൈബ് ചെയ്യൂ.